നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. ഓരോ വസ്ത്രങ്ങൾക്കും ഒരു കഥയുണ്ട്. ആഘോഷത്തോളം വളർന്ന സ്വപ്നങ്ങളുടെ കഥ. ബ്യൂട്ടി സിൽക്സ്. വാക്കുകൾ നിശബ്ദമാകുമ്പോൾ വസ്ത്രങ്ങൾ സംസാരിക്കട്ടെ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ വടക്കാഞ്ചേരി, ചേലക്കര മണ്ഡലങ്ങളിൽ LDF സ്ഥാനാർത്ഥികളായ സേവ്യർ ചിറ്റലപ്പള്ളിയും UR പ്രദീപ് എന്നിവരും നടത്തിയ റോഡ് ഷോകൾ അണികളിൽ ആവേശം വിതറി. വടക്കാഞ്ചേരിയിൽ നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിൽ സേവ്യർ ചിറ്റലപ്പള്ളി പര്യടനം നടത്തിയപ്പോൾ വികസന തുടർച്ചയുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് UR പ്രദീപ് ചേലക്കരയിൽ പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. ഇരുമണ്ഡലങ്ങളിലും പ്രമുഖ മുന്നണി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്ത റോഡ് ഷോകൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശം വാനോളം ഉയർത്തി. വടക്കാഞ്ചേരി നഗരത്തിലെ ബ്രിട്ടീഷ് കാലത്തെ പഴയ പാലം നഗരവികസനത്തിന്റെ ഭാഗമായി പൊളിച്ചു നീക്കി തുടങ്ങി. കൊടുങ്ങല്ലൂർ-ഷൊർണൂർ സംസ്ഥാനപാത വീതി കൂട്ടുന്നതിനായി നിലവിലെ പാലത്തിന് സമാന്തരമായി പുതിയത് നിർമ്മിക്കുന്നതിനാണ് 1 നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഈ ചരിത്ര നിർമ്മിതി വിസ്മൃതിയിലാകുന്നത്. പ്ലാൻ ഫണ്ടിൽ നിന്നും 5.16 കോടി രൂപ ചെലവഴിച്ച് ആധുനിക രീതിയിലുള്ള പുതിയ പാലത്തിൻ്റെയും അപ്രോച്ച് റോഡിൻ്റെയും നിർമ്മാണമാണ് ഇവിടെ ലക്ഷ്യമിടുന്നത്. വടക്കാഞ്ചേരിയിൽ തിരഞ്ഞെടുപ്പ് പോസ്റ്ററുകൾ നീക്കം ചെയ്തതിനെ ചൊല്ലി റവന്യൂ അധികൃതരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ തർക്കം. പൊതുമരാമത്ത് വകുപ്പിന്റെ സംരക്ഷണ ഭിത്തിയിൽ പതിപ്പിച്ച UDF സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററുകൾ പെരുമാറ്റച്ചട്ട ലംഘനം ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥർ നീക്കം ചെയ്തതാണ് വടക്കാഞ്ചേരി ഫെറോന പള്ളി പരിസരത്ത് പ്രതിഷേധത്തിന് കാരണമായത്. ഉദ്യോഗസ്ഥരുടെ നടപടി ഏകപക്ഷീയമാണെന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററുകൾക്കെതിരെ പരാതി നൽകുമെന്നും കോൺഗ്രസ് പ്രവർത്തകർ വ്യക്തമാക്കി. കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡ് ചെയർമാനായി ചുമതലയേറ്റ KS ഹംസയ്ക്ക് ജന്മനാടായ പൈങ്കുളത്തും തൊഴുപ്പാടത്തും ആവേശകരമായ സ്വീകരണം നൽകി. ഔദ്യോഗിക പദവി ഏറ്റെടുത്ത ശേഷം ആദ്യമായി നാട്ടിലെത്തിയ അദ്ദേഹത്തെ നൂറുകണക്കിന് പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് വാഹന റാലിയോടെയാണ് സ്വീകരിച്ചത്. ഗവൺമെന്റ് ഏൽപ്പിച്ച ഈ വലിയ ഉത്തരവാദിത്തം പൂർണ്ണമായ നീതിയോടെയും കുറ്റമറ്റ രീതിയിലും നിർവഹിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.